മനസ്സു പതറാതെ മനസാക്ഷിയുള്ള ആർക്കും ഇപ്പോൾ ദുരന്തബാധിത മേഖലയായ നിലമ്പൂർ കവളപ്പാറയ്ക്ക് മറുവശത്തെ പാതാറിലെ കാഴ്ചകൾ കാണാൻ പറ്റില്ല. ഇരുപത്തിയൊന്ന് വീടുകളും സാധാരണക്കാരുടെ ആശ്രയമായ റേഷൻ കട ഉൾപ്പെടെ 19 കടകളും ഉരുൾപൊട്ടൽ നക്കിത്തുടച്ച് കടന്നുപോയ പാതാറിൻ്റെ വർത്തമാനത്തിലൂടെ തേജസ് ന്യൂസ് സംഘം വാർത്താ സഞ്ചാരം തുടരുന്നു. മലവെള്ളപ്പാച്ചിൽ തുടങ്ങുമ്പോഴുള്ള പാതാറിലെ ദൃശ്യങ്ങളാണ് ആരോ മൊബൈലിൽ പകർത്തിയത്. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ പാതാറിൻ്റെ കാഴ്ചകൾ ഇതാ ഇങ്ങനെയായി. കുറേശ്ശെ കലക്കവെള്ളം വരുന്നത് കണ്ടപ്പോഴേ മുൻ അനുഭവമുള്ള പഴമക്കാർ മുന്നറിയിപ്പ് കൊടുത്തതനുസരിച്ച് പ്രദേശത്തെ വീട്ടുകാരെല്ലാം ഒഴിഞ്ഞുപോയി. അല്ലായിരുന്നെങ്കിൽ കവളപ്പാറയിലോ പുത്തുമലയിലോ ഉണ്ടായതിനേക്കാൾ വലിയ ദുരന്തം ഇവിടെ സംഭവിക്കുമായിരുന്നു. നിറയെ അംഗങ്ങളുള്ള 21 വീടും എപ്പോഴും ആളനക്കമുള്ള ഒരു അങ്ങാടിയും പള്ളിയുമാണ് ഇവിടെ കുത്തൊഴുക്ക് കൊണ്ടുപോയത്. സ്കൂൾ ബസ് കടന്നുപോയി നിമിഷങ്ങൾക്കകമാണ് പാതാറിൽ നിന്നും 9 കിലോമീറ്റർ അകലെയുള്ള കുന്നിൻ പ്രദേശം ഉരുൾപൊട്ടലായി അടർന്നൊഴുകി വന്നത്. കൂറ്റൻ കല്ലുകളും മരങ്ങളും വന്നടിഞ്ഞു. ഒരു യുദ്ധഭൂമിയിലെ സംഹാര താണ്ഡവം കഴിഞ്ഞ് മലവെള്ളപ്പാച്ചിൽ ശാന്തമായപ്പോൾ ഇതാ എല്ലും മുള്ളും പുറത്തായി പാലം തകർന്ന് പാതാർ ഒരു പുരാതന ഭൂപ്രദേശം പോലെയായി മാറിയിരിക്കുന്നു. ചെറിയൊരു കൈത്തോടിന് ഇരുവശവും ഉണ്ടായിരുന്ന വീടുകളും കൃഷിയുമെല്ലാം നാമാവശേഷമായി. ശേഷിക്കുന്ന വീടും കെട്ടിടങ്ങളും ആണിത്. ഇവയൊന്നും തന്നെ ഇനി താമസയോഗ്യമല്ല. ചില വീടും കടകളും ഇരുന്ന സ്ഥലത്ത് തറകൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ചിലത് ചുവരും ഫില്ലറുകളും തകർന്ന് നട്ടെല്ല് പൊട്ടി നിൽക്കുന്നു. 20 വർഷത്തോളം വിദേശത്ത് വിയർപ്പൊഴുക്കി ഉസ്മാൻ ചെള്ളപ്പറയെന്ന പ്രവാസി സ്ഥലത്തിനും ഈ വീടിനുമായി മുടക്കിയത് 1 കോടിയോളം രൂപയാണ്. ആ കൂലംകുത്തിപ്പായലിൻ്റെ പരിസരത്തുള്ളതെന്തിനും ഒരു പോറലെങ്കിലും ഏൽപ്പിക്കാതെ മലവെള്ളം ഇതിലെ പാഞ്ഞിട്ടില്ല. എന്നാൽ ഇതുകണ്ട് മരവിച്ചു നിൽക്കുമ്പോഴും ഈ മനുഷ്യർ കർമ്മോത്സുകരാണ്. ഭൂമിയിലെ സഹോദരങ്ങൾക്ക് തങ്ങളാലാവുന്നത് ചെയ്യാൻ മഴയും മടിയും മാറ്റിവെച്ച് ഇറങ്ങിത്തിരിച്ചവരാണ് ഇവർ. അവരുടെ കൈകളിലും അധികൃതരുടെ കാരുണ്യത്തിലുമാണ് ഇനി ഈ പ്രദേശത്തുകാരുടെ ജീവിതം പച്ചപിടിക്കേണ്ടത്. പതറിയ മനസ്സുമായി മാത്രമേ ഞങ്ങൾക്ക് പാതാറിനോട് വിട പറയാൻ സാധിക്കൂ.